നമസ്കാരം. ഷെഫ്സ് ഫേവറേറ്റ് കുക്കിങ്ങിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. ഇതൊരു ചിക്കൻ്റെ ബ്രസ്റ്റാണ്. ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ അല കീവ് എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഇതൊരു ഫേമസ് ആയിട്ടുള്ള നിങ്ങൾക്ക് സുപരിചിതമായ ഒരു ഡിഷാണ്. ഇതിനെ ഞാൻ വേറൊരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇതേപോലെ തന്നെ ബ്രസ്റ്റ് കംപ്ലീറ്റ് എടുക്കുക. ഈ ബ്രസ്റ്റിൻ്റെ ആ തള്ളി നിൽക്കുന്ന ഭാഗത്ത് അത്ര ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയുക. കൈയുടെ ഭാഗത്ത് എല്ലിൻ്റെ കുറച്ച് ബോൺ കട്ട് ചെയ്ത് കളയും. ഇത് സുപ്രീമാണ്. ഇനി ശ്രദ്ധിച്ച് ഇത് രണ്ടായിട്ട് ഉള്ളിലേക്ക് പൊളന്നെടുക്കുക. ചിക്കൻ എങ്ങനെയാണ് ബോൺലെസ് ചെയ്യുന്നത് എന്നുള്ളത് ഞാനിതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ വളരെ ശ്രദ്ധിച്ച് രണ്ടായിട്ട് ഇതുപോലെ ശ്രദ്ധിച്ച് ഇതേപോലെ പൊളന്നെടുക്കുക. അതിൻ്റെ എക്സ്ട്രാ കൂടുതലായിട്ട് വന്നിരുന്ന മീറ്റാണ്, അതുകൂടെ കളഞ്ഞിട്ട് ഇതുപോലെ തിന്നായിട്ട് പകർത്തിയെടുക്കുക. ഇത് 1.5 കിലോയുടെ ഒരു കോഴിയുടെ ബ്രസ്റ്റാണ്. കൂടുതൽ വലിയ കോഴി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിന് ശേഷം കത്തി കൊണ്ട് അല്ലെങ്കിൽ സ്റ്റീക്ക് ഹാമർ കൊണ്ട് ഇതുപോലെ ശരിക്കും ഒന്നടിച്ച് ശരിക്കും സോഫ്റ്റാക്കി എടുക്കും. ഇത് ഞാനൊരു ബട്ടർ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ബട്ടറിനകത്ത് മെൽറ്റ് ചെയ്ത ബട്ടറിനകത്തോട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കുരുമുളക് പൊടിയും ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഇതേപോലെ ക്ലിം ഫിലിമിൽ റാപ്പ് ചെയ്ത് ഇതേ ഷേപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് ഒരു 20 മിനിറ്റ് വെച്ചതാണ്. ഇതിനൊരു മാരിനേഷൻ വേണ്ടിയിട്ട് ഇതിനകത്ത് മാരിനേഷന് വേണ്ടിയിട്ട് ലേശം മസ്റ്റേർഡ് ക്രീം, ലേശം 8-8 സോസ്, ലേശം സോൾട്ട്, ഉപ്പ്, ലേശം കുരുമുളക് പൊടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാം. മൊത്തം ഒന്ന് എടുത്തൊന്ന് മൊത്തം ഇതുപോലെ പുരട്ടി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊരു ലേശം ഒരു ബാറ്റർ സെപ്പറേറ്റ് ഉണ്ടാക്കുവാണ്. അതിലേക്ക് ഒരു മുട്ട ശരിക്കും ഒന്ന് അടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് മൈദയോടെ ഒരു ഫുൾ സ്പൂണോളം മൈദ ലേശം കൂടെ ഇട്ടേക്കാം. ലേശം വെള്ളം കൂടി ഒഴിച്ച് ഒരു തിക്കായിട്ടുള്ള ഒരു ബാറ്റർ നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയിടുക. ക്രീമി സ്റ്റൈലിൽ ഇതുപോലെ ഇനി നമുക്ക് ആ ബട്ടർ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന ബട്ടറിൻ്റെ ഒരു പീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് സെൻറ്ററിൽ വെച്ചിട്ട് ശ്രദ്ധയോടെ അതിൻ്റെ പിറകിൽ നിന്ന് ഉള്ളിലേക്ക് ഇതുപോലെ കവർ ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ഉള്ളിലെ ബ്രസ്റ്റിൻ്റെ ഉള്ളിലെ സുപ്രീം അത് നമുക്ക് രണ്ടായിട്ടിങ്ങനെ ഇതേപോലെ പൊളന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഇതേപോലെ വലുതായിട്ടെടുക്കുക.
ഇനി വളരെ ശ്രദ്ധയോടെ നമുക്ക് ആ രണ്ടിൻ്റെയും ജോയിൻറ്റ് അതിനകത്ത് പ്രസ് ചെയ്ത് വയ്ക്കാം. ആ ബാറ്റർ ഇതേപോലെ നല്ലവണ്ണം കവർ ചെയ്യാം. ഇത് 2 പ്രാവശ്യം ഞാൻ ഇതേപോലെ ബാറ്റർ മുകളിൽ കവർ ചെയ്യുന്നുണ്ട്. ആദ്യം ഒന്ന് ഇതേപോലെ ബാറ്ററിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ വീണ്ടും നമുക്കിടണം. നമുക്കെടുത്ത് ശരിക്കും ഒന്ന് നല്ലവണ്ണം പ്രസ് ചെയ്ത് ക്രം അതിൽ പിടിപ്പിക്കും. വളരെ ശ്രദ്ധിച്ചെടുക്കണം. നല്ലവണ്ണം പ്രസ് ചെയ്യാം. പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ല് മുകളിലേക്ക് വരത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യണം. വീണ്ടും ഒന്നുകൂടെ നമ്മൾ ആ ബാറ്റർ ലേശം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ബ്രെഡ് ക്രംസിൽ കവർ ചെയ്യുക. നല്ലോണം ഒന്ന് ബാറ്റർ മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇത് ഫ്രീസറിലൊന്ന് ഒരു 10 മിനിറ്റോളം വയ്ക്കണം. അതേപോലെ തന്നെ നല്ല എങ്ങനെ വയ്ക്കുന്നു അതേ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ വയ്ക്കും. ഇത് നല്ലവണ്ണം ബോയിൽ ചെയ്തെടുത്ത പൊട്ടറ്റോയാണ്. ശരിക്കും ഇതേപോലെ നമുക്ക് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ട് ലേശം മാത്രം സ്കൂപ്പ് ചെയ്ത് ബാറ്ററിലിട്ട് ഒന്നും ബ്രെഡ് ക്രംസിൽ ഇവിടെ ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റും. ഇത് ഗാർണിഷിന് വേണ്ടിയിട്ടാണ്. ശരിക്കൊന്ന് ബോൾ ചെയ്തിട്ട് വീണ്ടും ആ ബാറ്ററിലിട്ട് ക്രം ചെയ്തിട്ട് നമുക്കത് ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്ത് മാറ്റണം. ഇനിയിപ്പോൾ ബാക്കിയും പൊട്ടറ്റോ അതിനകത്ത് കുറച്ചുകൂടെ ബട്ടറാണ് ലേശം. അതിൻ്റെ കൂട്ടത്തിൽ ലേശം ഉപ്പും ലേശം കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊരു ക്രീമാണ്. ലേശം ക്രീം കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് എടുത്തിട്ട് പ്ലേറ്റിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ. സാധാരണ ഇതിൻ്റെ ഒരു അക്കമ്പനിമെൻ്റായിട്ട് പോകുന്നതാണ് മാഷ്ഡ് പൊട്ടാറ്റോ. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ്. നമുക്ക് പ്ലേറ്റിൽ ഇതേപോലെ ഒന്ന് കുറച്ചൊന്ന് പൈപ്പ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ആ ചിക്കൻ നല്ല കറക്റ്റായിട്ട് ചൂടായ എണ്ണയിലേക്ക് പതിയെ ഇറക്കി വയ്ക്കും. പക്ഷേ എണ്ണ ഇതേപോലെ എപ്പോഴും മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പതിയെ നമുക്കൊന്ന് സൈഡിലേക്ക് മറിച്ചിടാം. നല്ലവണ്ണം ഇത് സ്ലോയിൽ തന്നെ ഇതുപോലെ എണ്ണ കോരി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കുക. ഏകദേശമൊക്കെ
ആയിട്ടുണ്ട്. ശരിക്കും കളറും വന്നിട്ടുണ്ട്. നമുക്ക് പതിയെ അത് എടുത്ത് സെറ്റ് ചെയ്യാം. ഇത് ഞാൻ ആ ഫ്രൈ ചെയ്തെടുത്ത പൊട്ടറ്റോയുടെ ഒരു ബോളാണ്. അത് തലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ചെയ്താണ്. ഇത് അതിലേക്ക് സെറ്റ് ചെയ്തിട്ട് 2 കുരുമുളക് ഇവിടെയൊക്കെ വെച്ചിട്ട് ഗാർണിഷിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പം ബ്രെഡിൻ്റെ ഒരു സ്ലൈസ് ഒരു ചിറകിൻ്റെ രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലിട്ട് ഇതേപോലെ സെറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുമല്ലോ. താങ്ക് യു.